പണ്ട് പണ്ട് ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിൽ ഒരു മനോഹരമായ നദിയുണ്ടായിരുന്നു. അവളുടെ പേര് ഭാരതപ്പുഴ എന്നും അവളെ സ്നേഹത്തോടെ വിളിച്ചിരുന്നു. നില ഒരു സാധാരണ നദിയായിരുന്നില്ല. അവൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടായിരുന്നു. അവളുടെ തീരങ്ങളിൽ മഹാനായ പണ്ഡിതന്മാർ ജീവിച്ചിരുന്നു. അവരുടെ ഓർമ്മകൾ ഇന്നും ആ മണൽത്തരികളിൽ തങ്ങി നിൽക്കുന്നു. നിലയുടെ തീരങ്ങൾ പച്ചപ്പട്ടുടുത്തു നിന്നു. വയലുകളിൽ നെൽക്കതിരുകൾ തലയാട്ടി. കുളങ്ങളിൽ തെളിനീർ നിറഞ്ഞു. ദൂരെ പശ്ചിമഘട്ടത്തിലെ മലനിരകൾ കാവൽ ഭടന്മാരെ പോലെ. ആ മലകളിൽ വന്യമൃഗങ്ങൾ സ്വതന്ത്രമായി വിഹരിച്ചു. പക്ഷികൾ പാറിപ്പറന്നു. അവരുടെ പാട്ടുകൾ കാറ്റിൽ ഒഴുകി നടന്നു. ഇതായിരുന്നു നിലയുടെ ലോകം. നിറയെ ജീവനും സൗന്ദര്യവും. നിലയുടെ ഓളങ്ങളിൽ സൂര്യരശ്മികൾ സ്വർണ്ണനിറം വാരിവിതറി. തണുത്ത കാറ്റ് തീരങ്ങളിലൂടെ തഴുകിപ്പോയി. ബോട്ട് യാത്രക്കാർ നിലയുടെ സൗന്ദര്യം ആസ്വദിച്ച് പാട്ടുപാടി. കനോലി കനാലിന് കുറുകെ നിർമ്മിച്ച പാലത്തിൽ നിന്ന് കടലമ്മയുടെ ആർപ്പുവിളികൾ കേൾക്കാമായിരുന്നു. എല്ലാം തികഞ്ഞ ഒരു ലോകം. പക്ഷേ കാലം മാറി. തലമുറകൾ കടന്നുപോയി. മനുഷ്യരുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചു. നിലയുടെ ലോകം പതിയെ പതിയെ മാറാൻ തുടങ്ങി. വയലുകൾ കെട്ടിടങ്ങൾക്ക് വഴിമാറി. കുളങ്ങൾ വറ്റിവരണ്ടു. മലകൾ ഇടിച്ചുനിരത്തി. മരങ്ങൾ മുറിച്ചുമാറ്റി. പക്ഷികൾക്ക് കൂടുകൂട്ടാൻ ചില്ലകളില്ലാതായി. നാട്ടിലെ മൃഗങ്ങൾ കാടുകയറി. കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലിറങ്ങി. പ്രകൃതിയുടെ താളം തെറ്റി. നിലയുടെ ഹൃദയം വേദനിച്ചു. അവളുടെ ഓളങ്ങൾ ദുഃഖം പേറി ഒഴുകി. അവളുടെ കരകൾ ക്ഷയിച്ചു. നീരൊഴുക്ക് കുറഞ്ഞു. മേഘങ്ങളിൽ നിന്ന് മഴ പെയ്യുമ്പോൾ മാത്രം അവൾക്ക് ജീവൻ വെച്ചു. എപ്പോഴും നിറഞ്ഞു നിന്ന അവൾ ഇന്ന് നീരിനായി വേഴാമ്പലിനെ പോലെ കാത്തിരുന്നു. ഓരോ ദിവസവും നില സ്വയം ചോദിച്ചു, എന്റെ പഴയ പ്രതാപം എപ്പോഴാണ് തിരിച്ചുവരിക? എന്റെ തീരങ്ങളിൽ വീണ്ടും നെൽക്കതിരുകൾ തലയാട്ടുമോ? എന്റെ കുളങ്ങളിൽ വീണ്ടും തെളിനീർ നിറയുമോ? എന്റെ മലകളിൽ വീണ്ടും വന്യമൃഗങ്ങൾ സ്വതന്ത്രമായി വിഹരിക്കുമോ? ഒരു ദിവസം ഒരു കൊച്ചുകുട്ടി നിലയുടെ തീരത്തേക്ക് വന്നു. അവൻ നിലയുടെ ദുഃഖം മനസ്സിലാക്കി. അവൻ നിലയുടെ മണൽത്തരികളിലൂടെ നടന്നു. അവളുടെ ഓളങ്ങളെ സ്നേഹത്തോടെ തലോടി. അവൻ നിലയോട് പറഞ്ഞു, പേടിക്കേണ്ട നിലേ. ഞങ്ങൾ നിന്നെ സ്നേഹിക്കും. ഞങ്ങൾ നിന്നെ സംരക്ഷിക്കും. നിന്റെ സൗന്ദര്യം ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും. ആ കുട്ടിയുടെ വാക്കുകൾ നിലയ്ക്ക് ഒരു പുത്തൻ പ്രതീക്ഷ നൽകി. അവൾ പതിയെ ഒഴുകി, ഒരു സ്വപ്നം പോലെ. അവളുടെ സ്വപ്നത്തിൽ അവൾ പഴയകാലത്തെ പോലെ നിറഞ്ഞു കവിഞ്ഞൊഴുകി. അവളുടെ തീരങ്ങളിൽ വീണ്ടും ജീവൻ തുടിച്ചു. പക്ഷികൾ പാടിപ്പറന്നു. മൃഗങ്ങൾ സ്വതന്ത്രമായി വിഹരിച്ചു. നിലയുടെ സ്വപ്നം സത്യമാകും. അത് നമ്മുടെ കയ്യിലാണ്. പ്രകൃതിയെ സ്നേഹിച്ചാൽ, അവളെ സംരക്ഷിച്ചാൽ, നില വീണ്ടും അവളുടെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചുവരും. അവളുടെ ഓളങ്ങൾ വീണ്ടും സന്തോഷത്തോടെ പാടും. അതുകൊണ്ട് നമുക്ക് നിലയെ സ്നേഹിക്കാം, അവളെ സംരക്ഷിക്കാം. കാരണം നില നമ്മുടെ കേരളത്തിന്റെ ജീവനാണ്, നമ്മുടെ ഓർമ്മകളാണ്, നമ്മുടെ ഭാവിയാണ്. നിലയുടെ സൗന്ദര്യം ഒരിക്കലും നിലയ്ക്കാതിരിക്കട്ടെ.
ഭാരതീയ ദർശനമനുസരിച്ച് 5 അടിസ്ഥാന ഘടകങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ് പ്രപഞ്ചം. മണ്ണും ജലവും അഗ്നിയും വായുവും ആകാശവും. ഇവയ്ക്കെല്ലാം നിലനിൽക്കാനുള്ള സ്ഥലം വേണ്ട വിധത്തിൽ ഒത്തുചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാത്തിനും നിലനിൽപ്പ് സാധ്യമാകുന്നത്. ഇത് ഒത്തുചേർന്ന് പ്രവർത്തിപ്പിക്കുന്ന ചൈതന്യം കല്ലിലും മണ്ണിലും മരത്തിലും പക്ഷികളിലും ജന്തുക്കളിലും മൃഗങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. ജൈവവും അജൈവവുമായതെല്ലാം ഒരേ ചൈതന്യത്തിന്റെ തന്നെ വ്യത്യസ്ത പ്രതിഫലനമായി ഭാരതീയർ കണക്കാക്കാം. തടയിടാം ഒരുമിച്ച് പ്രകൃതിയുടെ ഘാതകരെ.